ഇന്നത്തെ എൻ്റെ റെസിപ്പി പാവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. പക്ഷേ കയ്പില്ല എന്നൊന്നും ഞാൻ പറയില്ല, കുറച്ച് കയ്പുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടുതൽ കയ്പ് കുറയ്ക്കാനായിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് നല്ല തേങ്ങയൊക്കെ ചേർത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു നല്ല മെഴുക്ക് പുരട്ടിയാണ്. ഇപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു 350 ഗ്രാം പാവയ്ക്കാണിത്. രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. നമ്മളത് മുറിച്ച് പീസുകളാക്കി വയ്ക്കുക. എന്നിട്ടൊരു കടായിലോട്ട് ഒരു 2-2.5 ടേബിൾ സ്പൂൺ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ആദ്യമേ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. കനം കുറച്ച് നീളത്തിലാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. ഈ തേങ്ങ ഇടുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ ഈ പാവയ്ക്കയുടെ കയ്പ്പ് കുറേ ഈ തേങ്ങയും വലിച്ചെടുത്തോളും, തേങ്ങയുടെ നല്ല ഒരു ടേസ്റ്റ് പാവയ്ക്കയും വലിച്ചെടുത്തോളും. അപ്പോൾ ഒന്ന് ബാലൻസ് ആയിക്കോളും. നല്ല ടേസ്റ്റാണ്, തേങ്ങയ്ക്കും നല്ല ടേസ്റ്റാണ്, പാവയ്ക്കും നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മുടെ തേങ്ങ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പാവയ്ക്ക ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പം ഈ പാവയ്ക്ക വേവിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചെറിയ തീയിലാണ് നമ്മൾ പാവയ്ക്ക വേവിക്കേണ്ടത്. ഒത്തിരി അങ്ങോട്ട് തീ കൂട്ടി വയ്ക്കരുത്, പെട്ടെന്ന് കരിഞ്ഞൊക്കെ പോകും. പിന്നെ ആ ഒരു കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും. ഒരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർക്കുന്നത്. പാവയ്ക്കയ്ക്ക് അല്ലെങ്കിൽ തന്നെ ഒരു കുറച്ച് ഉപ്പ് കൂടുതൽ വേണമല്ലോ ഇടാന്, എങ്കിലേ ആ കയ്പ്പൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് വരുള്ളൂ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നന്നായിട്ട് ഇളക്കി ഒന്ന് നന്നായിട്ട് ആദ്യമേ ഒന്ന് വഴറ്റുക. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ചെറുതായിട്ട് ഇങ്ങനെ സ്ലൈസ് ആയിട്ട് അരിഞ്ഞത് കനം കുറച്ച് നമുക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ സ്ഥാനത്ത് ചെറിയുള്ളിയാണ് ചേർക്കേണ്ടതെങ്കിൽ അത് വളരെ നല്ലതാണ്, കൂടുതൽ ടേസ്റ്റുമാണ്. പക്ഷെ പൊളിക്കാനുള്ള മടി കാരണം ഞാനിപ്പോൾ സവോളയിൽ അങ്ങ് ഒതുക്കി. ഇതും നല്ല ടേസ്റ്റ് തന്നെയാണ്. നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിക്കുക. ഇപ്പം ഏകദേശം എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞു, കണ്ടില്ലേ, നന്നായിട്ട് അത് വെന്തിട്ടുണ്ട്, കണ്ടോ. നന്നായിട്ട് വാടിയെന്നല്ല പറയുക, വെന്തിട്ട് തന്നെയുണ്ട് ഇത്. എല്ലാം ഒന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, നല്ലൊരു കളർ കിട്ടാനാണ് കേട്ടോ അത്. എരിവ് നമ്മുടെ ആദ്യത്തെ മുളക് പൊടിക്ക് തന്നെയാണ്, രണ്ടാമത്തേന് എരിവൊന്നും ഉണ്ടാവില്ലല്ലോ. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം എരിവുള്ള മുളക് പൊടി ഇട്ടേ കൊണ്ട് നന്നായിട്ട് എരിവും കിട്ടി, ആ കശ്മീരി മുളക് പൊടി ഇട്ടേ കൊണ്ട് നല്ലൊരു ലുക്കും കിട്ടി. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, കുറച്ചുകൂടി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മുടെ പാവയ്ക്ക മൂടി വയ്ക്കേണ്ട, ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ വേവിച്ചാൽ മതി. എന്ന് വെച്ചാൽ നന്നായിട്ട് വെന്ത സാധനമാണല്ലോ, അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വലിഞ്ഞു കിട്ടാനാണത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക, അടിയിലൊന്നും പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇപ്പം 5 മിനിറ്റും കൂടെ കഴിഞ്ഞു, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ അടിപൊളി പാവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഉറപ്പായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ്സ് എന്നെ എഴുതി അറിയിക്കണം.